മലബാറിന് ആധിപത്യമുള്ള ദഫ്മുട്ടിൽ കരുത്ത് തെളിയിച്ചത് തൃശൂർ ജില്ലയിൽ നിന്നുള്ള ടീമുകൾ. വാടാനപ്പള്ളി CMS സെൻട്രൽ സ്കൂളും ആതിഥേയരായ ദേവമാതയുമാണ് ദഫ്മുട്ടിൽ ഒന്നും രണ്ടും സ്ഥാനം കരസ്ഥമാക്കിയത്. ബെയ്ത്തുപാട്ടുകളുടെ ഈരടികളുമായി അരങ്ങു തകർത്ത ഹയർ സെക്കൻഡറി വിഭാഗം ദഫ്മുട്ട് മത്സരത്തിൽ പ്രകടമായത് തൃശൂരിന്റെ ആധിപത്യമായിരുന്നു. പുണ്യപ്രവാചകന്റെ മഹത് ബെയ്ത്തുകൾ അഥവാ പ്രകീർത്തനകാവ്യങ്ങൾ പാടി ചാഞ്ഞും ചരിഞ്ഞും ഇരുന്നും നിന്നുമെല്ലാം അഭ്യാസ പ്രകടനങ്ങൾ കാണിച്ചും മന്ത്രമുഖരിതമായ ദഫിന്റെ തുടികൂട്ടുകളാലും വേദിയെ പ്രകമ്പനം കൊള്ളിച്ച മത്സരത്തിൽ ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കയ്യെത്തിപ്പിടിച്ചത് തൃശൂർ ജില്ലയിലെ ടീമുകളായിരുന്നു. 18 ടീമുകൾ ഒന്നിനൊന്ന് മികച്ച പ്രകടനം കാഴ്ചവെച്ച മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയത് വാടാനപ്പള്ളി CSM സെൻട്രൽ സ്കൂളിൽ നിന്നുള്ള 10-അംഗ ടീമായിരുന്നു. കഴിഞ്ഞ തവണയും CBSE സംസ്ഥാന കലോത്സവത്തിൽ ഇവർ ദഫ്മുട്ടിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരുന്നു. കയ്പമംഗലം സ്വദേശി വിൻഷാദിന്റെ പരിശീലനത്തിലാണ് ഇവർ തുടർച്ചയായ രണ്ടാം വർഷവും വിജയക്കൊടി പാറിച്ചത്. രണ്ടാമത്തെ വർഷമാണ് പ്രൈസ് അടിക്കുന്നത്. CSM സ്കൂൾ വാടാൻപള്ളി വലിയ ജില്ലയിൽ രണ്ടാം സ്ഥാനമായിരുന്നു. ഉടന്നപ്പോൾ ഒന്നാം സ്ഥാനം കിട്ടിയായിരുന്നു. ടീമിനകം മുകളിൽ വന്നു. ഇസ്ലാമിക ആഘോഷങ്ങൾക്ക് കൊഴുപ്പേകാൻ വേണ്ടി പണ്ടുകാലത്ത് പ്രചാരത്തിലിരുന്ന ഈ മാപ്പിള കലാരൂപത്തിന്റെ ആനന്ദധാരയിൽ കണ്ടുനിന്നവരെല്ലാം ആവേശക്കുളിരയിലായി. നബിയുടെയും മുഹിയുദ്ദീൻ ഷെയ്ഖിന്റെയും ഖലീഫമാരുടെയും പ്രകീർത്തനങ്ങൾ നിറഞ്ഞ മണിക്കൂറുകൾ കാണികളുടെ ചുണ്ടിലും മനസ്സിലും പഴയ ആഘോഷരാവുകളുടെ ഇസ്ലാമിക പെരുമ അറിയിച്ചു. ദഫിന്റെ താളവും ശബ്ദവിന്യാസവും മെയ്വഴക്കവുമെല്ലാം കൊണ്ട് സദസ്സിനെ ആദ്യാവസാനം വരെ പിടിച്ചിരുത്തിയ ദഫ്മുട്ട് മത്സരത്തിൽ തൃശൂർ ദേവമാതയ്ക്കാണ് രണ്ടാം സ്ഥാനം. ദഫ്മുട്ടിയും ആവേശ ചൂടുകൾ തീർത്തും കാണികളുടെയും വിധികർത്താക്കളുടെയും കയ്യടി നേടിയാണ് തൃശൂരിൽ നിന്നെത്തിയ ഈ രണ്ട് ടീമുകൾ വിജയം കയ്യെത്തിപ്പിടിച്ചത്. മാപ്പിള കലാരൂപങ്ങളുടെ കേന്ദ്രമായ മലബാറിൽ നിന്നും മറ്റും എത്തിയവർ ഇവർക്ക് മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നു. ക്യാമറമാൻ ബിജു ആമക്കോടിനോടൊപ്പം ശ്രീകേശ് വെള്ളാൻകര, TCV News.